ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് റെഡ്മി 6 എന്ന മൊബൈലിൻ്റെ റിവ്യൂ ആണ്. എൻ്റെ യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ മൊബൈൽ വരുന്നത് ഒരു 2GB റാമും 16GB റോമുമായിട്ടാണ്. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 3000 mAh ബാറ്ററിയാണ്. ഇതിൻ്റെ പ്രൊസസ്സർ ഹെലിയോ A22 ക്വാഡ് കോർ പ്രൊസസ്സർ 12nm ടെക്നോളജിയാണ്. ഇത് 5.45 HD+ ഡിസ്പ്ലേ ആണ്. 13 MB ആണ് ഇതിൻ്റെ റിയർ ക്യാമറ, 5 MB ആണ് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ. കൂടാതെ തന്നെ ഇതിന് ഫേസ് അൺലോക്കും ഉണ്ട്, ഫിംഗർ പ്രിൻ്റ് ഇല്ല. ഇന്ന് ഈ മൊബൈലാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ മൊബൈൽ 2GB റാം ആണെങ്കിലും 2GB റാമിൻ്റെ സ്ലോ ഒന്നുമില്ല. ഭയങ്കര എടുക്കുമ്പോഴെല്ലാം അതുപോലെ തന്നെ വരുന്നതാണ്, സ്പീഡിൽ തന്നെ വരുന്നതാണ്. പിന്നെ 2GB റാമിൽ സാധാരണ നമ്മൾ കാണുന്ന പോലെ ചൂടുണ്ടാവും മൊബൈലിനെല്ലാം. പക്ഷേ ഈ മൊബൈലിന് അങ്ങനെ ചൂട് കുറവാണ്. ഒരുപാട് ചൂടൊന്നും ആവാറില്ല ഈ മൊബൈൽ. എത്ര ഉപയോഗിച്ചാലും അങ്ങനെ ചൂടാവാറില്ല, ചൂട് കുറച്ചേ ആവാറുള്ളൂ. റെഡ്മി 6 എന്ന് പറയുന്ന ഈ മൊബൈലിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ 8.1 ഓറിയോ ആണ്. അതുകൊണ്ട് തന്നെ പുതിയ ആൻഡ്രോയിഡ് വേർഷനാണ്. നമുക്കിതിൻ്റെ സെറ്റിങ്സിൽ പോയി നോക്കാം. റെഡ്മി 6 8.1 വേർഷനാണ്. MIUI ഗ്ലോബൽ 10.0 ആണ് ഇതിൻ്റെ MIUI വേർഷൻ. 2GB റാം, ആൻഡ്രോയിഡ് വേർഷൻ 8.1 ഓറിയോ. നമുക്കിതിൻ്റെ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൗണ്ടാണ് ഇതിൻ്റെ നിന്ന് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാമറ ടെസ്റ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് ക്യാമറ എടുത്ത് നോക്കാം. നല്ല ക്ലാരിറ്റിയാണ് ക്യാമറയ്ക്ക്. നമുക്കൊരു ഫോട്ടോ എടുത്ത് നോക്കാം. ഫോട്ടോ നോക്കാം. കണ്ടില്ലേ, ഫോട്ടോയ്ക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. നല്ല ക്ലാരിറ്റി ഉള്ളതാണ് ഫോട്ടോ. ഈ ഫോണിൻ്റെ വില വെറും 5999 ആണ്. നിങ്ങൾക്ക് അടുത്തുള്ള സ്റ്റോറിൽ പോയാൽ ഈ ഫോണിൻ്റെ വില അറിയാവുന്നതാണ്. നല്ല ഒരു ബഡ്ജറ്റ് ഫോണാണിത്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്, ലൈക്കും അടിക്കേണ്ടതാണ്. പുതിയ വീഡിയോകൾക്കായി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. താങ്ക് യു.